Hey guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഉറുമ്പിക്കരയിലേക്കാണ്. ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് X2 കോസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് ഫ്രണ്ടിൽ പോകുന്ന ബൊലേറോ ഉണ്ടോ, ഈ ബൊലേറോ ഒരു സ്കോർപിയോ ജിപ്സി. അപ്പോൾ എക്സ്പൾസിൻ്റെ ഗ്യാങ്ങിന് ഞാനും അൽത്താഫും, അതായത് X2 കോസ്റ്റ് മാത്രമേ ഉള്ളൂ. വേറെ രണ്ടുപേരെ വിളിച്ചിരുന്ന് അവൻ ഒരുത്തൻ രാവിലെ തന്നെ നൈസായിട്ടങ്ങ് സ്കൂട്ടായി. പിന്നെ ഒരുത്തൻ ഇടുക്കിയിലുണ്ട്, അവനെ അവിടെ ചെന്നിട്ട് വിളിക്കണം എന്തായാലും. ഇങ്ങനെ കിടക്കുമ്പോൾ എന്താണ് ഫ്രണ്ട് സൈഡ് ഫ്രണ്ട് ആ ബാക്കൊക്കെ ഉണ്ടോ കറക്റ്റ് റാങ്കിലായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ സാധനങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ സാധാരണ ഇതേപോലെ പോണ സമയത്ത് നമുക്ക് ബൈക്കാണ് ഗ്യാങ്ങായിട്ട് കിട്ടാറ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ മാസം ഉറുമ്പിക്കര പോകാൻ വേണ്ടി ഉദ്ദേശിച്ചത് ഏപ്രിൽ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. ഇപ്പം നിലവിൽ നല്ല ചൂടിൻ്റെ ടൈമാണ്, മാർച്ച് മാസം. അപ്പോൾ അത് കാരണം ഇപ്പം ഇവർ ഈ ടീം പോകണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അഡ്വാൻസ് പിന്നെ കഴിഞ്ഞ ആഴ്ച ഇവർ പോകുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ പെന്നയിലേക്ക് ഇറങ്ങിയത് തന്നെ. ഈ ഫ്രണ്ടിൽ പോകുന്ന സാധനം കണ്ടു കഴിഞ്ഞാൽ സ്കോർപിയോ ആയിട്ട് തോന്നും. അത് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ പറ്റിയപ്പോഴേക്ക് തോന്നുമായിരിക്കും. പക്ഷെ പെട്ടെന്നുള്ള കാഴ്ചയിൽ ഈ സാധനം നമുക്ക് മനസ്സിലാവില്ല. ഇത്ര 3 വണ്ടിൻ്റെ ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം മരയൊക്കെ ലിഫ്റ്റ് ചെയ്തേക്കുന്ന വണ്ടിയാണ് ഫ്രണ്ടിൽ പോകണം ബലോറയാണ്. പക്ഷെ എന്നിട്ട് കാണാൻ ലുക്ക് ഈ സാധനം തന്നെയാണ്. എൻ്റെ പോലെ ക്ലിയർ വൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ക്ലിയർ തെളിഞ്ഞ് നിൽക്കണം. അൽത്താഫേ ഒന്ന് പോയി നോക്കിയാലോ? ഓടെ ഓടെ എല്ലാ റെക്കോർഡിങ്ങിലായിരുന്നാ എല്ലാ അവിടെ പാലം പൊളിച്ചിട്ടുണ്ട് സീൻ കാരണം. അവിടെ പാലം പൊളിച്ചിട്ട് പാലം രണ്ടാമത് പണിയുടെ സീനാണ്. അപ്പോൾ അത് കാരണം നമ്മൾ ആ ഗ്യാപ്പിയോട് കയറി വരരുത്.
അതുവഴിയോ? സീൻ വേറൊന്നല്ല, ഈ തണുപ്പൊക്കെ കൊണ്ടിട്ട് നമ്മൾ നേരെ മേളിലേക്ക് വരുമ്പോൾ അതിൻ്റെ പോലെ ചൂടേ ആലോചിക്കേ. പക്ഷെ അവിടുത്തെ പോലെ വാഗമണ്ണമ്മ വൈകിട്ട് പോയില്ലേ, അതേ ഫീൽ. അതായത് വെയിലുണ്ട് പക്ഷെ ചൂടില്ല, പൊള്ളൂല, ഒരു തണുത്തൊരു കാറ്റുണ്ടെന്ന് പറഞ്ഞേ. പിന്നെ ആകെ ഒരു ബുദ്ധിമുട്ടുള്ളൂ, പാറൊക്കെ പഴുത്തെടുക്കാൻ മോന്ത എന്ന് പാറയിലേക്ക് കുത്താണ്ടിന്നാ പറഞ്ഞ്. അതാണ് റിസ്ക് ഉള്ളു. പോരെ പോരെ പോരെ. ആ ഞാൻ ഓഫ് സ്റ്റാർട്ട് ചെയ്ത് പണ്ടത് പറയില്ല ഇവിടെ. നൈസ് സ്പോട്ട്. അൽത്താഫേ, ആ ജീപ്പ് കയറി പോട്ടെ. ആദ്യേ വണ്ടിയിൽ കയറി പോട്ടെ, നമുക്ക് പുറകെ പോയാൽ മതി. തുടക്കണ്ടോ ഉരുള് കുട്ടിയാണല്ലോ ഇത്. ആ ഇങ്ങനെ പോകുന്നുണ്ട്. ആയിരിക്കാം. ആ കല്ലടിച്ചോളൂ മുഖത്തേക്ക്. ഇന്ന് ഉറുമ്പിക്കരയിൽ ആറടം പോണത് 2 ഇരുകാലികളും 3 നാൽക്കാലികളും. ഇവിടെ ഒന്നും വേണ്ട, റോഡിലൂടെ കൊടുത്ത് അടിച്ച് ഇറക്കി പോയേ. വേറെ പയ്യ ആലോചിച്ച എന്തായാലും ഗുണം ഇതുണ്ടല്ലോ. പോണേന്റെ നോക്കി കുറെ കയറിയല്ലോ. നിങ്ങൾ ആ മറ്റേ പുള്ളിനെ കൈ പിടിച്ചോ, കൈ ഇതാക്കി കളഞ്ഞല്ലേ. അത് ആ പുള്ളിന്ന് എന്തായിരുന്നു എന്തോടാ ആ പുള്ളി അങ്ങോട്ട് നടന്നത് ഇത് ആരായിട്ട് പോട്ടത്. അവര് പോട്ടെ. അൽത്താഫേ റെക്കോർഡ് ഓഫ് കറക്റ്റ് ആയിക്കോന്നപ്പോ. നൈസ് നൈസ്. നീ പോട്ടെ, ചെടി മൊത്തം തന്നെ വലിക്കും.
ഗുയിസ് പോവാ. കുളിച്ചിട്ട് പോയാലോ? നൈസ് സ്പോട്ട്. ഓ ഓ ഓ ഓ ഓ ഓ ഓ അൽത്താഫേ ബാഗ് എത്ര? ചേട്ടാ ഞാൻ ഫുഡ് റെസ്റ്റ് മാറ്റേ കുണപ്പെടുക്കാൻ മറന്നുപോയി. എൻ്റെ കാല് തട്ടിട്ട് നല്ല വേണം. അതാണ് നിൽക്കോട്ട് വന്നിരി. ഈ സാധനം കൈയോട് നമ്മൾ കയറി പോലെ കൊണ്ടുവരാം. എൻ്റെ വണ്ടി അതല്ല, വണ്ടി വെറുതെ തള്ളിപ്പോണ്. സീൻ നോക്കി എൻ്റെ പൊന്നു. അങ്ങോട്ട് കിടാ. അതാ പ്രശ്നം. ഫസ്റ്റ് ലൊക്കേഷൻ ഈ സ്കോർപ്പിയൊക്കെ എൻ്റെ പൊന്നെ എന്ത് സാധനമുണ്ട്. ഇത് 2 വാൽവ്, 4 വാൽവ്. ഇത് B4, അത് B6. അതിന് വ്യത്യാസമുണ്ട്. അതിന് മൈലേജ് കൂടുതലുണ്ട്, വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ ഇറങ്ങാനുള്ള, ഇതിപ്പോൾ ഈ മോഡൽ ഇപ്പോൾ ഇറങ്ങാനുള്ള അതത്തുള്ളൂ. ഇപ്പോൾ 160. കുഴപ്പമില്ല. ആലുവ കുഴപ്പമില്ല. ബാക്കിയുള്ളത് ഷോക്കോ ഞാൻ ഫ്രണ്ട് കയറുന്നത്. ആ സാധനം ആട്ടെ ഫ്രണ്ട് കയറുന്നത്. ഞാൻ നോക്കുമ്പോൾ 2 സ്റ്റെപ്പാ, 2 ചാട്ടം ചാടി, പിന്നെ വെള്ളക്കട. അവനാണ് കാക്കനാട് ഇവന്റെ ഓടിക്കാൻ പറ്റാൻ സൂപ്പറായിട്ട് ഓടിക്കാം.
ഈ ഒരു ദിവസം പോയി ഒറ്റക്ക് ഓടിച്ചു പോയിട്ട് അതൊക്കെ ഇതാകുമ്പോ എന്തിനു പറ്റിയാലും ഇൻഷുറൻസ് ഉണ്ട്. ഇതിന് പവർ ഇടാനും ചെയ്താ ഇന്നുണ്ടല്ലോ പാലക്കാട്. ഇവിടെ എന്തെങ്കിലും ഒരു നിങ്ങൾ പറഞ്ഞ അവനും മാറ്റിയല്ലേ? റോക്കറ്റ് വലിപ്പം കൂടുന്നതനുസരിച്ച് അത് കൂടി ശരിയാവില്ല. അത് സ്റ്റോക്ക് ടയറാ. ഇന്നലെ പോയി അറിയാം. ഇതിനു വേണ്ടി എത്ര രൂപ ടയർ? 2700. ലോങ് ഒക്കെ എങ്ങനെയുണ്ട് യാത്ര ചെയ്യാൻ? ഏതാണ് ഈ ടയറാ? നല്ല റോഡിൽ കൂടി ടയറിന്റെ കേസാണോ? ടയറിന്റെ വണ്ടി ഓടിക്കാൻ എങ്ങനെയാണ് ഞാൻ പോലും ടയർ റോഡിൽ ഗ്രിപ്പ് കുറവാ, തെന്നി പോകും. ശരിക്കും വണ്ടി ഇനി പൊക്കരുത്. കൈയും കാലം എത്തൂല അല്ലേ? അവനെന്നാ മറ്റേ ആയിട്ടുണ്ട് റാലി കിറ്റല്ലേ? നിന്റെയും തമ്മില് എന്റെയാ? ഇല്ല സെയിമാ. സീറ്റ് വ്യത്യാസമുണ്ട്. സീറ്റ് ആയിട്ടുള്ള വെള്ളം എടുക്കാനാ അൽത്താഫേ? വെള്ളമുണ്ടല്ലോ. വെള്ളം ഒരു സീപ്പ് ഒന്ന് അവിടെ ചെന്നപ്പോ തന്നെ പൊറോട്ട നീ അതിൽ കയറിക്കോളാം. ഹെൽമെറ്റ് വെച്ചോടാ പുള്ളേ. എടുക്കണ്ടോ? അവിടെ മേളിലേക്ക് തുഴിയില്ലേ? അല്ല മേളിലേക്ക് റൂട്ടല്ലേ? ഇപ്പൊ ഇറങ്ങി വന്നെ നിങ്ങ? ഞങ്ങള് ഞങ്ങൾക്ക് ഏലപ്പാറ പോകാൻ വേണ്ടി നോക്കി വന്നതാ. ഇതുവഴി കയറി കഴിഞ്ഞാൽ ടോപ്പിൽ നിന്ന് താഴ്ത്തിറങ്ങി ഏലപ്പാറ വഴി തെറ്റി. അടിപൊളി. മേലെ പോണോ? ആ കാണുന്ന മറ്റേ സ്കോർപ്പിയോയും മറ്റേ ഇതൊക്കെയാണ് നമ്മുടെ ബൊലേറോ, സ്കോർപ്പിയോ, ജിപ്സി, ഒരു എക്സ്പൾസ് അവിടെ നിന്ന് കയറിയുണ്ട്. നമ്മളുണ്ട് ഇതന്നെ 4V. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ 4V റാൽക്കോട് ടയർ എൻ്റെ പൊന്ന് ഒരു രക്ഷയില്ലാണ്ട് ഒരു രക്ഷയില്ലാട്ടോ. സംഭവം വേറെ വൈബ് തന്നെയാണ്, ഒന്നും പറയല്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേ മേളിൽ കോടാ എൻ്റെ പൊന്നോ. സീ നോക്കി ഉറുമ്പിക്കൽ ടോപ്പ് കോടാ. പക്ഷെ എൻ്റെ പൊന്നോ വെയിലൊന്നുമില്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ വന്നത് സൺഡേ, അതായത് ഇന്ന് ഡേറ്റ് എത്തിയാൽ എനിക്കറിയില്ല. എൻ്റെ മേളിൽ നല്ല കോടയുണ്ട്. ഇത് കുറച്ച് പിള്ളേർ മേളിൽ കയറി പോയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ ഉറുമ്പിക്കര പോകണമെന്ന് അറിഞ്ഞിട്ട് തന്നെ ഇന്നലെ പോയി നേരെ ടയർ മാറ്റം ചെയ്ത് ഇതുണ്ടോ സ്റ്റഡ് ടയർ ഇട്ടിട്ട്, റാൽക്കോടെ സ്റ്റഡ് ടയർ ഇട്ടിട്ട് ഇത്ര നേരം വന്നതിൽ ഒരു സീനില്ല. പിന്നെ ഗോപ്രോയിൽ ചില വീഡിയോ ഒക്കെ എടുത്ത് ബാക്കായി പോയിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോപ്രോ ഹീറ്റായിട്ട് മറ്റേ ക്യാമറ ഇടയ്ക്ക് ഹാങ്ങായി പോകുന്ന സീനുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ റെക്കോർഡിങ് ഹാങ് ആവാറുണ്ട്. അങ്ങനത്തെ ചെറിയ ഷോകം സീനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കാരണം നമ്മൾ തുടക്കം അവിടെ നിന്ന് കയറി വന്നൊന്നും പകുതി കിട്ടിയിട്ടില്ല. എന്തായാലും സീനറി വെള്ളം വേറെ ലെവല്.
വസൂരില്ലാത്ത വണ്ടിയാണ്. വസൂരില്ലാത്ത വണ്ടിയാണ് തിരിച്ചടിച്ച് പിടിച്ച് കേരള ശരിക്കും ഉണ്ടല്ലോ, നമ്മ ആദ്യം കയറി പോണം. ആ വണ്ടി അവിടെ ചെല്ലട്ടെ, എന്നിട്ട് പോയി. കൊടുക്കണില്ല, പിടിച്ച ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കണ അതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ കയറി പോയി. ഒരു കല്ലടിച്ച് എൻ്റെ പണ്ടാരാണ് ഞാൻ കറക്റ്റ് ഇപ്പിട്ടോ, കയ്യിൽ കറക്റ്റ് കൊണ്ടൊരു കല്ല്, കൈ പണ്ടാണ് ഈ പോയി. കല്ലടിച്ച് കയ്യുമ്പോ കൊണ്ട് ഇവൻ കയറിപ്പോയത്. നമുക്ക് ഫ്രണ്ട് കയറിപ്പോപ്പാ. കയറിപ്പോ. നീ പൂണിലെ പോകാൻ നോക്കിട്ടെ, എനിക്ക് നടക്കല്ല. നീ പൂണിലെ പോകുന്നൊരു വണ്ടി ഇങ്ങനെ പോണേ. ഞാനേ മേലുണ്ടോ ഒറ്റക്കാണോ? ഓ നടക്കണോ മേളൂര്? എൻ്റെ പൊന്നോ. നീ എവിടുന്ന? വണ്ണപ്പുറം എന്ന് പറയുമ്പോൾ തൊടുപുഴ. നിങ്ങൾ അടുത്താണല്ലോ പോലെ. നിങ്ങൾ ഉറുമ്പിക്കര തന്നെ വന്നാണോ? ഇങ്ങോട്ട് തന്നെ വന്നോ? ഇനി മേളിൽ നടക്കുന്നോട് പോകുന്ന ദൂരം കറക്റ്റ് അറിയില്ല. ആണോ? ആ ജീപ്പിൽ കയറി പോവാണെങ്കിൽ അങ്ങനെ പോവാ.
ആ താല്പര്യം പോരെ, അതാ ഏറ്റവും ബെറ്റർ. ഞാൻ എറണാകുളത്ത് കാക്കനാട്. ആ ഇന്ന് ഇതിനു വേണ്ടി ഞാൻ വന്നോ. ഞാൻ വിലക്കുക. ടേബിൾ കമ്പി ആയിരിക്കണം കൊണ്ടുവരാം. ഈ താത്തിക്കൊണ്ടാണോ? Oops. Oops. Nice. നിങ്ങൾ ഇതിന് പോകുന്നുണ്ടോ? ഇവിടെ ഇതിന് പോകുന്നുണ്ടോ? ഇവിടെ ഉറുമ്പിക്ക ഇതിന് പോകുന്നുണ്ടോ ചോദിച്ചാ? എങ്ങനെയുണ്ട് ഓടിക്കാൻ? ഗൈസ്, അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊരു അടുത്ത പാർട്ട്, അതായത് ഇതിൻ്റെ ബാലൻസ് വീഡിയോ അടുത്തൊരു പാർട്ടായിട്ട് വരുന്ന ദിവസം നമുക്ക് അപ്ലോഡ് ചെയ്യാം. വരുന്ന ഞായറാഴ്ച 3-ാം തീയതി നമുക്ക് അപ്ലോഡ് ചെയ്യുന്ന രീതിയിൽ സെറ്റാക്കാം. ഇപ്പോൾ നിലവിൽ വീഡിയോ ഏകദേശം 30 മിനിറ്റോളായിട്ടുണ്ട്. പക്ഷേ വരുന്ന ഭാഗങ്ങളൊന്നും കട്ട് ചെയ്യാനും തോന്നിയില്ല. അതുകൊണ്ട് വീണ്ടും നല്ലൊരു വൈബ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.